സോളാർ കേസ് പ്രതി സരിതാ നായർ തടവിൽ കഴിഞ്ഞിരുന്ന തിരുവനന്തപുരം അട്ടകുളങ്ങര ജയിലിലെ സന്ദർശക രജിസ്റ്റർ തിരുത്തിയതായി തെളിഞ്ഞു. സരിതയുടെ മൊഴിമാറ്റത്തിന്റെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലെ പേജുകളാണ് തിരുത്തുകയും ചില പേജുകൾ ഇളക്കി മാറ്റുകയും ചെയ്തത്. കൊച്ചിയിൽ സോളാർ കമ്മീഷനിൽ ഹാജരാക്കിയ രജിസ്റ്റർ സംബന്ധിച്ച് കമ്മീഷൻ അതൃപ്തി രേഖപ്പെടുത്തി. ജോഷിക്കുരൻ ചേർന്നു വിശദാംശങ്ങളുമായി. ജോഷി, എന്തെല്ലാം തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഉന്നതരുടെ പേരുകൾ പുറത്തു പറയാതിരിക്കാൻ സദ്യക്കും ഒരു സമ്മർദ്ദമുണ്ട് എന്ന ആക്ഷേപങ്ങൾക്കിടയിലാണ് ഈ തിരുത്തലുകൾ വരുന്നത്. എത്രത്തോളം സംശയമുണ്ടാക്കുന്നതാണ്? ശാലിനി, സരിതാ നായരുടെ ലിസ്റ്റിൽ നിന്ന് ഉന്നതരുടെ പേരുകൾ ഒഴിവായി കിട്ടാൻ വലിയ തോതിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായി എന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് അട്ടക്കുളങ്ങര ജയിലിലെ രജിസ്റ്ററും സന്ദർശക രജിസ്റ്ററും വലിയ തോതിലുള്ള സംശയങ്ങൾക്ക് ഇടയാക്കുന്നത്. 2013 ജൂലൈ മാസത്തിലായിരുന്നു റിമാൻഡ് തടവുകാരിയായി അട്ടക്കുളങ്ങര ജയിലിൽ സരിത എത്തുന്നത്. 2013 ജൂലൈ മാസം 28 തീയതിയായിരുന്നു 3.5 പേജ് മാത്രമുള്ള ഒരു കത്ത് സരിതാ നായർ കൊച്ചിയിലെ കോടതിയിൽ സമർപ്പിച്ചത്. ഈ കത്തിൽ നിന്ന് പല ഉന്നതരുടെയും പേരുകൾ ഒഴിവാക്കാൻ എൻ്റെ തലേ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായി എന്നായിരുന്നു നേരത്തെ തന്നെയുള്ള ആക്ഷേപം. പക്ഷേ ഈ സന്ദർശക രജിസ്റ്റർ പരിശോധിച്ചതിൽ നിന്നാണ് ഈ അതിൻ്റെ തൊട്ടു തലേന്ന് 27 തീയതി സരിതയുടെ അമ്മയും മറ്റൊരു ബന്ധുവായ ആദർശും ഈ ജയിലിലെത്തി എന്ന് വ്യക്തമായിരിക്കുന്നത്. പക്ഷേ ജയിൽ രേഖകളിൽ ഇവരുടെ സന്ദർശന സമയം വെട്ടിത്തിരുത്തിയതായി ഈ രജിസ്റ്റർ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ബന്ധുവായ ആദർശിൻ്റെ തിരിച്ചറിയൽ രേഖകൾ ജയിലധികൃതർ വാങ്ങിയിരുന്നില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. ഇതിനോട് അടുത്തുള്ള ദിവസങ്ങളിലെ ചില പേജുകൾ ഇളക്കി മാറ്റിയതായി ബോധ്യമായിട്ടുണ്ട്. ഇതെന്തിനെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ജയിൽ സൂപ്രണ്ടിന് ഉണ്ടായിരുന്നില്ല. ഇത് നിയമവിരുദ്ധമല്ലേ എന്നുള്ള ചോദ്യത്തിനും ക്രമവിരുദ്ധമല്ലേ എന്നുള്ള ചോദ്യത്തിനും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന്, ഇതിൻ്റെ തൊട്ടു തലേന്ന് അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണനും മറ്റൊരു അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബാഹുലേയനും സരിതയെ സന്ദർശിച്ചതായി വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഇവർ സന്ദർശിച്ച കാര്യം ജയിൽ രജിസ്റ്ററിലുണ്ട്. പക്ഷേ ആ ഭാഗം വൈറ്റ്നർ ഉപയോഗിച്ച് തിരുത്തിയതായി വ്യക്തമായിട്ടുണ്ട്. ഈ സരിതയുടെ മൊഴിമാറ്റത്തിൻ്റെ തൊട്ടു തലേന്നുള്ള ദിവസങ്ങളിൽ ജയിൽ DIG കോടതി ജയിലിലെത്തിയതായി വ്യക്തമായിട്ടുണ്ട്. ഇതെന്തിനെന്ന ചോദ്യത്തിന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സന്ദർശിക്കുന്നു എന്നായിരുന്നു മറുപടി. പക്ഷേ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പിന്നീടുള്ള ദിവസങ്ങളിൽ എത്തിയിരുന്നില്ല എന്നും ഒരു DYSP മാത്രമാണ് എത്തിയതെന്നും വ്യക്തമായിട്ടുണ്ട്. സന്ദർശന സമയത്തിന് മുമ്പും ശേഷവും സരിതയ്ക്ക് മാത്രമായി പ്രത്യേകം സന്ദർശകരെ അനുവദിച്ചിരുന്നു എന്നും വ്യക്തമായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴുള്ള സംശയങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നതും. ശാലിനി.